ഹേ ഹലോ, നിങ്ങളോടൊപ്പം ഉള്ളത് SYS ആണ്. ഇതുവരെ വോയിസ് ഓവർ കൊടുക്കാതിരിക്കുന്ന കാര്യം മറ്റൊന്നുമല്ല കേട്ടോ. നിങ്ങൾ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഒരു ബൈക്കൊക്കെ എടുത്ത് ഈ സെയിം പ്ലേസിലൂടെ നിങ്ങൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു വൈബ് കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചതാണ്. അടുത്ത് എൻ്റെ പറയാനുള്ളത്, ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് 2019 സെപ്റ്റംബർ 10-നാണ്. ഉത്രാടപ്പാച്ചിൽ നിന്ന് ഊട്ടി തണുപ്പിലേക്ക്, അതായത് സിമ്പിളായിട്ട് പറയാന്നുണ്ടെങ്കിൽ ഓണത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ഊട്ടിയിലേക്ക് ട്രിപ്പ് പോകുന്ന വഴിയെടുത്തതാണ്. ഇപ്പോൾ ഈ പ്ലേസിൻ്റെ അവസ്ഥ ഇതുപോലെ തന്നെയാണോ, എന്തെങ്കിലും ചേഞ്ചസ് വന്നോ ഒന്നും അറിയില്ല. എന്തായാലും അധികം വൈകാതെ തന്നെ ഞാൻ സെയിം റൂട്ടിലൂടെ പോയിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്കറിയാലോ എത്രത്തോളം ഡിഫറൻസ് ഉണ്ടെന്നുള്ളത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, കമൻറ്റ് ആൻഡ് ഓൾസോ സബ്സ്ക്രൈബ് ഫോർ ഫ്യൂച്ചർ അപ്ഡേറ്റ്സ്.